ഹലോ ഡിയർ സ്റ്റുഡൻസ്, വെൽക്കം ബാക്ക് ടു ഓൺലൈൻ ജോക്ക് ബോർഡ്. ഓക്കെ, നമ്മളിപ്പം ലാസ്റ്റത്തെ ആ ഒരു ആക്ടിവിറ്റീസിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. പേജ് നമ്പർ 84 ഒന്നാമത്തെ ക്വസ്റ്റിന് ഒക്കെയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ കലണ്ടർ മാത്രം, നമ്മൾ നേരത്തെ ഈ ചാപ്റ്ററിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നമ്മൾ പഠിച്ച പോലെ കലണ്ടർ മാത്തുകളൊക്കെ, കലണ്ടർ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കിതിനകത്തുണ്ട്. ഇപ്പോൾ നമുക്ക് ചെയ്തു നോക്കാം അല്ലേ. അപ്പോൾ ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ കാണും, ആൾജിബ്രായിക് ഫോമിൽ നമ്മൾ എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ആർ ഫോർ നമ്പേഴ്സ് ഫോമിങ് എ സ്ക്വയർ ഇൻ എ കലണ്ടർ. അപ്പോൾ ഒരു കലണ്ടറിൽ സ്ക്വയർ ഫോം ചെയ്യുന്ന രീതിയിൽ നാല് നമ്പേഴ്സ് നമ്മളിവിടെ വരച്ചിട്ടുണ്ട്. 4, 5, 11, 12 ഉണ്ട്. ആർ ദ സ്ക്വയേഴ്സ് ഓഫ് ദ ഡയഗണൽ പെയർ ആൻഡ് ആർ ദ സ്ക്വയേഴ്സ് ഓഫ് ദ ഡയഗണൽ പെയർസ് ആൻഡ് ഫൈൻഡ് ദ ഡിഫറൻസ് ഓഫ് ദി സംസ്. ഓക്കെ, അപ്പോൾ ഡയഗണൽ വൈസ് വരുന്ന നമ്പേഴ്സിൻ്റെ സ്ക്വയറുകൾ തമ്മിൽ ആഡ് ചെയ്തിട്ട് ആ സ്ക്വയറുകളുടെ ഡിഫറൻസ് കണ്ടുപിടിക്കണം. ഓക്കെ, എന്നിട്ടോ നമുക്ക് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഇതാണ്, ഡു ദിസ് ഫോർ ദ ഫോർ അതർ ഫോർ നമ്പേഴ്സ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് വേറെ കലണ്ടറിൽ വരുന്ന നാല് നമ്പേഴ്സ് ഇതേപോലെ സ്ക്വയർ വരുന്ന രീതിയിൽ നമുക്കിത് ചെയ്യണം. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എക്സ്പ്ലെയിൻ യൂസിങ് ആൾജിബ്ര വൈ ദ ഡിഫറൻസ് ഈസ് 14 ഓൾവേസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിഫറൻസ് ചെയ്ത് കഴിയുമ്പോൾ എപ്പോഴും ചെയ്താലും നമ്മൾ 14 ആണ് കിട്ടുന്നത്. അപ്പോൾ 14 വരാൻ കാരണം എന്താണെന്ന് നമ്മൾ ആൾജിബ്രയ്ക്ക് എക്സ്പ്രഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യണം. ഓക്കെ, നമുക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്കിവിടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്നത് നമുക്ക് സോൾവ് ചെയ്ത് തന്നിട്ടുണ്ട് ആ ഒരു കലണ്ടർ. നമുക്കിനി അതല്ലാതെ വേറൊരു കലണ്ടറിലെ നാല് നമ്പേഴ്സ് നമുക്ക് എഴുതാം. കലണ്ടറിൽ വരാൻ സാധ്യതയുള്ള, കലണ്ടറിൽ എങ്ങനെയായിരിക്കും നമ്പേഴ്സ് വരുന്നത്? കലണ്ടറിൽ ഇപ്പോൾ മെയിലിൽ വരുന്ന നമ്പേഴ്സ്, ഇപ്പം നമുക്കിവിടെ നമ്മൾ 5ഉം 6ഉം ആണ് എടുക്കുന്നതെങ്കിൽ താഴെ വരുന്ന നമ്പേഴ്സിൻ്റെ പ്രത്യേകത എന്തായിരിക്കും? ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വരുന്നത് അല്ലേ. ഒരാഴ്ച കഴിയുക എന്ന് പറഞ്ഞാൽ 7 ഡേയ്സ് കഴിയും. അപ്പോൾ 5 + 7 ആയിരിക്കും താഴെ വരുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ എത്രയാണ് വരുന്നത്? ഇവിടെ 12 വരും. ഇവിടെ 6ൻ്റെ കൂട്ടത്തിൽ 7 ആഡ് ചെയ്ത് കഴിയുമ്പോൾ സോറി 13 എന്ന് വരും. അതങ്ങനെ ചെയ്യണമെന്നില്ല, 12 ആണെങ്കിൽ നെക്സ്റ്റ് ഡേ 13 ആയിരിക്കും അല്ലേ. ഓക്കെ, അപ്പോൾ ഈ നാല് നമ്പേഴ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള നമ്പേഴ്സിന് എല്ലാം തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ നമ്പേഴ്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ ഈ അതായത് ഇത് തമ്മിൽ ആഡ് ചെയ്യണം. 5² + 13² കണ്ടുപിടിക്കണം, ദെൻ 6² + 12² കണ്ടുപിടിക്കണം. എന്നിട്ട് അത് തമ്മിലുള്ള ആ സമ്മുകൾ തമ്മിൽ ഡിഫറൻസ് കണ്ടുപിടിക്കണം. അപ്പോൾ ഡിഫറൻസ് കണ്ടുപിടിക്കുമ്പോൾ നമുക്കൊരു 14 ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ് കിട്ടുന്നതെന്നാണ് നമുക്ക് നോക്കേണ്ടത്. എന്നിട്ട് അത് ആൾജിബ്രായിക് ഫോമിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണം. അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ഫസ്റ്റ് 5² + 13² എത്രയാണെന്ന് നോക്കാം. 5² എന്ന് പറഞ്ഞാൽ 25 ആണ്, 13² എന്ന് പറഞ്ഞാൽ 169 ആണ് കേട്ടോ. 169 ആണ്. ഇപ്പോൾ ഇത് തമ്മിൽ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ എത്ര വരും? 9 5 9 5 14 അല്ലേ. ഇഷ്ടം 1 6 7 8 9. ഓക്കെ, 194 എന്ന് കിട്ടും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തത് ഏതാണ്? ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ സ്ക്വയറുകളുടെ സമ്മാണ് ചെയ്തത്. ഇനി നമുക്ക് 6² + 12² ചെയ്യാം. 6² എന്ന് പറയുമ്പോൾ 36 + 12² എന്ന് പറയുമ്പോൾ 144. ഇത് തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 180 എന്ന് വരും. ഓക്കെ, 180 എന്നാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് തമ്മിൽ നമ്മളൊന്ന് സബ്ട്രാക്റ്റ് ചെയ്ത് നോക്കിയേ. അതായത് 194 - 180 നമുക്ക് എത്ര കിട്ടി? 14 എന്ന് കിട്ടിയോ? കിട്ടി അല്ലേ. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിരുന്ന അതേപോലെ തന്നെ നമ്മൾ വേറൊരു കലണ്ടർ എടുത്ത് നോക്കിയിട്ട് ആ ഒരു കലണ്ടറിലെ നമ്പേഴ്സുകൾ, ഡയഗണൽ നമ്പേഴ്സുകളുടെ സ്ക്വയറുകളുടെ സം എടുത്തിട്ട് അത് തമ്മിൽ ഡിഫറൻസ് നമ്മൾ നോക്കിയപ്പോഴും 14 തന്നെയാണ് കിട്ടിയത്. ഇനി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ഒരു കലണ്ടറിൻ്റെ ഇതേപോലെ നാല് നമ്പേഴ്സ് എടുത്തിട്ട് ഇങ്ങനെ ഡയഗണൽ വൈസ് ഏതെങ്കിലും, ഇപ്പോൾ ഈ ഡയഗണലായാലും കുഴപ്പമില്ല, ഈ ഡയഗണലായാലും കുഴപ്പമില്ല, 5² + 13² കണ്ടുപിടിക്കുക, ദെൻ 6² + 12² കണ്ടുപിടിക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ സബ്ട്രാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നിങ്ങൾ നോക്കുക, എല്ലായിടത്തും 14 ആണോ കിട്ടുന്നതെന്ന് നോക്കണം. അപ്പോൾ നമുക്കിതിന് എങ്ങനെയാണ് നമുക്കിതിന് ഈ ആൾജിബ്രായിക് ഫോം നമുക്ക് ചെയ്യാം. ആൾജിബ്രായിക് ഫോമിൽ നമ്മൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്കറിയാം ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്. നമ്മൾ എക്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മളൊരു കലണ്ടർ ഇവിടെ അങ്ങോട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഫസ്റ്റ് കലണ്ടറിലെ ആദ്യത്തെ നമ്പർ എന്ന് പറയുന്നത് എക്സ് ആണ്. ഇപ്പോൾ നെക്സ്റ്റ് നമ്പർ എന്തായിരിക്കും? X+1 ആയിരിക്കും അല്ലെ നെക്സ്റ്റ് തീയതി എന്ന് പറയുന്നത്. ഇനി താഴോട്ട് വരുമ്പോഴോ, ഇത് എക്സ് ആണെങ്കിൽ ഇവിടെ എത്രയാണെന്നാണ് ഞാൻ പറഞ്ഞത്? 7 ആയിരിക്കും ആഡ് ചെയ്യുന്നത്. ഇത് 6+7 ആണെങ്കിൽ നെക്സ്റ്റ് നമ്പർ എത്രയായിരിക്കും? 6+8 ആയിരിക്കും. നമുക്കറിയേണ്ടത് ഈ ഡയഗണൽ നമ്പേഴ്സുകളുടെ സ്ക്വയർ എടുത്തിട്ട് അതിൻ്റെ സം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ രണ്ട് ഡയഗണൽസിൻ്റെയും കൂടി ആ സമ്മുകൾ തമ്മിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ 14 കിട്ടുമെന്നാണ് നമുക്ക്
ചെയ്ത് കാണിക്കാനായിട്ടുള്ളത്. അപ്പം നമ്മളിവിടെ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ആദ്യം ഇതങ്ങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പം എക്സ് സ്ക്വയർ എന്താണ്, എക്സ് സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് എയ്റ്റ് ദ ഓൾ സ്ക്വയർ എന്ന് അവിടെ വരും അല്ലേ. ഇനി അടുത്തത് ചെയ്യുമ്പോഴോ, ഇത് ചെയ്യുമ്പോൾ എങ്ങനെ വരും, എക്സ് പ്ലസ് വൺ ദ ഓൾ സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് സെവൻ ദ ഓൾ സ്ക്വയർ എന്ന് വരും. ഇവിടെ കിട്ടുന്ന ഇത് രണ്ടിലും കിട്ടുന്ന ആൻസേഴ്സുകൾ തമ്മിൽ നമുക്ക് സബ്ട്രാക്ട് ചെയ്ത് നോക്കണം. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഇവിടെ എക്സ് സ്ക്വയർ തന്നെ പ്ലസ് ഇത് എക്സ് പ്ലസ് വൈ ദ ഓൾ സ്ക്വയർ ഫോമുല. എക്സ് പ്ലസ് വൈ ദ ഓൾ സ്ക്വയർ എന്താണ്, എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് ടു ഇൻറ്റു എക്സ് ഇൻറ്റു വൈ. അപ്പോൾ എക്സ് സ്ക്വയർ, എക്സ് സ്ക്വയർ പ്ലസ് എയ്റ്റ് സ്ക്വയർ എത്രയാണ്, എയ്റ്റ് സ്ക്വയർ, അങ്ങനെ തന്നെ എഴുതാം. പ്ലസ് ടു ഇൻറ്റു എക്സ് ഇൻറ്റു എയ്റ്റ്. മനസ്സിലാവുന്നുണ്ടല്ലോ, എക്സ് പ്ലസ് ആയ ദ ഓൾ സ്ക്വയർ ഫോമുല നമ്മൾ ചെയ്തു. അപ്പോൾ ഇവിടെ എത്ര വരും, ടു എക്സ് സ്ക്വയർ പ്ലസ് എക്സ് സ്ക്വയർ ടു എക്സ് സ്ക്വയർ പ്ലസ് പിന്നെ എത്രയാണ് വരുന്നത്, ടു എക്സ് പ്ലസ് സോറി ടു എക്സ് അല്ല കേട്ടോ, എയ്റ്റ് ഇൻറ്റു ടു, ഇവിടെ സിക്സ്റ്റീൻ എക്സ് വരും. സിക്സ്റ്റീൻ സിക്സ്റ്റീൻ എക്സ് ദെൻ പ്ലസ് എയ്റ്റ് സ്ക്വയർ എന്ന് പറയുമ്പോൾ സിക്സ്റ്റി ഫോർ എന്ന് വരും അല്ലേ. അതായത് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ആൻസർ എങ്ങനെയാണ്, ടു എക്സ് സ്ക്വയർ പ്ലസ് സിക്സ്റ്റീൻ എക്സ് പ്ലസ് സിക്സ്റ്റി ഫോർ എന്ന് ഇവിടെ കിട്ടി. നമുക്ക് റൈറ്റ് സൈഡ് നോക്കാം, എക്സ് പ്ലസ് വൈ ദ ഹോൾ സ്ക്വയർ ഫോമിലാണ് കിടക്കുന്നത്. അപ്പോൾ എക്സ് പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ ആകുമ്പോൾ എങ്ങനെയാവും, എക്സ് സ്ക്വയർ പ്ലസ് വൺ സ്ക്വയർ പ്ലസ് ടു ഇൻറ്റു എക്സ് ഇൻറ്റു വൺ, അതായത് ടു എക്സ് പ്ലസ്. ഇവിടെ വരുമ്പോഴോ എക്സ് സ്ക്വയർ പ്ലസ് സെവൻ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഫോർട്ടി നയൻ പ്ലസ് ടു ഇൻറ്റു എക്സ് ഇൻറ്റു സെവൻ, ടു ഇൻറ്റു എക്സ് ഇൻറ്റു സെവൻ, ടു ഇൻറ്റു സെവൻ ഫോർട്ടീൻ, ഫോർട്ടീൻ എക്സ് എന്ന് വരികയല്ലേ വരും. ഈസ് ഈക്വൽ ടു ഈ എക്സ് സ്ക്വയർ, ഈ എക്സ് സ്ക്വയറും വരുമ്പോൾ ടു എക്സ് സ്ക്വയർ, ദെൻ ടു എക്സും ഫോർട്ടീൻ എക്സും ഇവിടെ വരുമ്പോൾ സിക്സ്റ്റീൻ എക്സ്, ദെൻ വൺ പ്ലസ് ഫോർട്ടി നയൻ ഫിഫ്റ്റി അല്ലേ. അപ്പം നമുക്കിനി ഇത് എന്ത് ചെയ്യണം, നമുക്ക് ഇതുകൾ തമ്മിൽ അങ്ങ് കുറയ്ക്കാം അല്ലേ. ഇതിൽ നിന്ന് അതായത് ടു എക്സ് സ്ക്വയർ പ്ലസ് സിക്സ്റ്റീൻ എക്സ് പ്ലസ് സിക്സ്റ്റി ഫോർ മൈനസ് എന്നിട്ട് ബ്രാക്കറ്റ് ഇടണം കേട്ടോ, ടു എക്സ് സ്ക്വയർ പ്ലസ് സിക്സ്റ്റീൻ എക്സ് പ്ലസ് ഫിഫ്റ്റി എന്നാക്കാം. ഇനി നമുക്ക് ബ്രാക്കറ്റൊക്കെ അങ്ങ് ഓപ്പൺ ചെയ്യാം, ലെഫ്റ്റ് സൈഡിന് ഒരു മാറ്റവും ഇല്ല. സിക്സ്റ്റീൻ എക്സ് പ്ലസ് സിക്സ്റ്റി ഫോർ, ഇനി മൈനസ് ടു എക്സ് സ്ക്വയർ മൈനസ് ഇൻറ്റു പ്ലസ് മൈനസ് സിക്സ്റ്റീൻ എക്സ് മൈനസ് ഇൻറ്റു പ്ലസ് മൈനസ് ഫിഫ്റ്റി. ഇനി നോക്കിയേ ഈ ടു എക്സ് സ്ക്വയറും ടു എക്സ് സ്ക്വയറും ക്യാൻസലായി, സിക്സ്റ്റീൻ എക്സും സിക്സ്റ്റീൻ എക്സും ക്യാൻസലായി. ഇനി പ്ലസ് സിക്സ്റ്റി ഫോറും മൈനസ് ഫിഫ്റ്റിയാണ് നമുക്കുള്ളത്. പ്ലസും മൈനസും വരുമ്പോൾ നമ്മൾ സബ്ട്രാക്ട് ചെയ്തിട്ട് വേറെതിൻ്റെ നമ്പർ കൊടുക്കണം. സിക്സ്റ്റി ഫോറിൽ നിന്ന് ഫിഫ്റ്റി സബ്ട്രാക്ട് ചെയ്താൽ നമുക്ക് ഫോർട്ടീൻ കിട്ടും. സിക്സ്റ്റി ഫോറാണോ ഫിഫ്റ്റിയാണോ വലിയ നമ്പർ, സിക്സ്റ്റി ഫോറാണ് വലിയ നമ്പർ. അപ്പോൾ അതിൻ്റെ സിമ്പിൾ പ്ലസ് ആണ്. അപ്പോൾ നമുക്ക് എത്ര കിട്ടി, ഫോർട്ടീൻ എന്ന് കിട്ടി. ഇത് തന്നെയല്ലേ നമ്മളൊക്കെ ചെയ്തപ്പോഴും കിട്ടിയത്, ആദ്യം ചെയ്തപ്പോഴും. അപ്പോൾ ആൾജിബ്രായ് ഫോമിൽ നമ്മളിത് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചതാണ്. അപ്പോൾ എന്താണ്, അപ്പം ആൾജിബ്ര ബൈ യൂസിങ് ആൾജിബ്ര വി വിൽ ഗെറ്റ് ദ ആൻസർ ഫോർട്ടീൻ വൈൽ സബ്ട്രാക്ടിങ് ദ സ്ക്വയേഴ്സ് അല്ലേ. ഇതുകൾ ഇതിൻ്റെ സ്ക്വയറുകളുടെ സമ്മുകൾ കണ്ടുപിടിച്ചിട്ട് അത് തമ്മിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കിട്ടുന്നത് എന്തായിരിക്കും, ഫോർട്ടീൻ ആയിരിക്കും എന്നാണ് നമുക്ക് കിട്ടിയ ആൻസർ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കുറച്ച് ലെങ്തി ആയിട്ടൊക്കെ തോന്നുന്നു, പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ഒരു ലെങ്തി അല്ല. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെയും ഗുഡ് ബൈ, ടേക്ക് കെയർ.